Hi friends, welcome back to Pravi's Taste and Travel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ്. ഇത് നമുക്കൊരു 15 മിനിറ്റിൽ ചെയ്തെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ ആയാലും നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെടും. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കിത് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ വരുന്ന ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഉടനെ തന്നെ കിട്ടും. നമുക്കിനി ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ആദ്യം ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ഞാനിന്നിപ്പോൾ ഒരു 1/4 കപ്പ് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ 1/4 കപ്പ് ശർക്കര ഒരു പാനിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒരു 2-3 സ്പൂൺ വെള്ളം ചേർത്ത് ഇതൊന്ന് തിളപ്പിച്ച് ഉരുക്കിയെടുക്കണം. ഇതിന് പ്രത്യേകിച്ച് പാകമൊന്നും നോക്കേണ്ട കാര്യമില്ല. നമുക്കിതിൽ എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അരിച്ച് കളയാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ഉരുക്കിയെടുത്തത്. അപ്പോൾ എനിക്കിതിപ്പോൾ ഇവിടെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇത്ര മതിയാവും. അപ്പോൾ നമുക്കിനി ഇത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് നെയ്യാണ്. ഞാനിപ്പോൾ പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 1/4 കപ്പ് നെയ്യാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഗ്യാസ് തീരെ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ചൂട് കൂട്ടി വെക്കരുത്, ഇത് കരിഞ്ഞു പോകും. അപ്പോൾ തീരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഈ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നെയ്യ് ചെറുതായി ഒന്ന് ചൂടായി വന്ന സമയത്ത് നമുക്കിതിലേക്ക് ഗോതമ്പൊടി ചേർത്ത് കൊടുക്കണം. ഞാനിന്നിപ്പോൾ ഒരു 1/4 കപ്പ് ഗോതമ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ നെയ്യിൽ നമുക്ക് ഈ ഗോതമ്പൊടി മുഴുവനും നന്നായിട്ട് മിക്സായി കിട്ടണം. ഒട്ടും തന്നെ കട്ടയില്ലാതെ നല്ല സ്മൂത്ത് ആയിട്ടുള്ളൊരു മിക്സായിട്ട് നമുക്കിതൊന്ന് കലക്കിയെടുക്കാം. ഇപ്പോൾ ഈ ഗോതമ്പൊടി നെയ്യും കൂടെ നല്ലതുപോലെ മിക്സായി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഗോതമ്പൊടി നല്ലതുപോലെ ഒന്ന് ഈ നെയ്യിലിട്ട് മൂപ്പിച്ച് ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് നമുക്ക് 15 മിനിറ്റ് എടുക്കും. അപ്പോൾ തീരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊരു 15 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. കൈ എടുക്കാതെ ഇളക്കി കൊടുക്കണം. പാത്രത്തിലൊന്നും അടിയിൽ ഒട്ടിപ്പിടിക്കാതെ നോക്കണം. ഇപ്പോൾ ഇതാ ഇവിടെ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ലപോലെ ഈ ഗോതമ്പൊടി മൂത്ത് വന്നിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ തീരെ ലോ ഫ്ലെയിമിലാണെങ്കിൽ ഇപ്പോൾ ചെറുതായിട്ട് ആ ഒരു ബബിൾസ് ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ശർക്കരപ്പാനി ഇതിലേക്ക് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാനിതിപ്പോൾ കുറച്ച് അളവാണല്ലോ എടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഒറ്റയടിക്കാനെ മുഴുവനും ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ കുറച്ച് എടുത്ത് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. നമ്മൾ ഈ ശർക്കരപ്പാനി ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. നന്നായിട്ട് എല്ലാം കൂടെ മിക്സ് ആയിട്ട് ഈ പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ഒരു പരുവം വരും. അപ്പോൾ ആ ഒരു പരുവം വരെ നമുക്കിതൊന്ന് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ എനിക്ക് ഇതോടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ശർക്കരപ്പാനിയൊക്കെ ഇതായതിൽ നമുക്ക് ഈ മിക്സിൽ നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ഒരു പരുവമായിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഫ്ലേവറിന് വേണമെന്നുണ്ടെങ്കിൽ ഏലക്ക പൊടിച്ചതോ അതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. ഞാൻ ഇപ്പോൾ തേനിൽ വറുത്ത കപ്പലണ്ടി അതുപോലെ തന്നെ പൊട്ടുകടല ഇത് രണ്ടുമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള കാഷ്യൂനട്ടോ അല്ലെങ്കിൽ ആൽമണ്ട്സോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. കയ്യിൽ എന്താണോ ഉള്ളത് അങ്ങനെ ചേർത്ത് കൊടുക്കുക. ഇതൊന്നും ചേർത്തില്ലെങ്കിൽ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. 3 ചേരുവകൾ മാത്രം തന്നെ മതിയാവും ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഈ പരുവം കറക്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിങ്ങനെ തന്നെ വേണമെങ്കിലും സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഷേപ്പിലൊന്നും കട്ട് ചെയ്തെടുക്കണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ സ്പൂൺ കൊണ്ട് കോരി കഴിക്കാവുന്ന രീതിക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇന്നൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കിത് ഇനിയിപ്പോൾ സെറ്റ് ചെയ്യാനായിട്ട് ഏതെങ്കിലും ഒരു നെയ്യ് തൂകിയ പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ സ്പൂണോ ഗ്ലാസ്സോ എന്തെങ്കിലും ഒന്ന് ഗ്രീസ് ചെയ്തതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ നെയ്യെടുത്ത സ്പൂണാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ബാക്ക് സൈഡ് കൊണ്ട് നല്ലതുപോലെ ഇതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. റൂം ടെമ്പറേച്ചറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് അധികം നേരം എടുക്കും സെറ്റായി കിട്ടാനായിട്ട്. അതുകൊണ്ട് ഞാൻ ഇന്നിപ്പോൾ ചെയ്യുന്നത് കുറച്ചൊന്ന് ചൂടാറിയ ശേഷം ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കും. ഒരു 10-15 മിനിറ്റ് വെച്ചാൽ പെട്ടെന്ന് സെറ്റായി കിട്ടും. ഇത്രേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. ഇത് ഗോതമ്പൊടിയിലാണ് ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാകാൻ കൂടി പറ്റില്ല. അത്രയ്ക്ക് ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്കിനി മറ്റൊരു റെസിപ്പിയായി വീണ്ടും കാണാം. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്.